V4 സിവിലിന്റെ PCB സെക്ഷനിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തത് എന്തായിരുന്നു? എയർ പൊല്യൂഷനെ പറ്റിയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മൾ എന്തൊക്കെ നോക്കി? അതിന്റെ സോഴ്സസ്, ക്ലാസിഫിക്കേഷൻ ഓഫ് എയർ പൊല്യൂഷൻ, ലാബ്സ് റേറ്റ്, പിന്നെ പ്രൈമറി സെക്കൻഡറി എയർ പൊല്യൂട്ടൻസ് നോക്കി, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്ലൂംസ് നോക്കി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊല്യൂഷൻ തന്നെയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോയിസ് പൊല്യൂഷൻ ആണ്. അപ്പം എന്താണ് നോയ്സ് അല്ലെങ്കിൽ എന്താണ് സൗണ്ട് എന്ന് പറയുന്നത്? ഇത് തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ സൗണ്ട് എന്താണ്? ഒന്നുകിൽ എയറിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മീഡിയമിൽ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് നമ്മുടെ ഹ്യൂമൻ ഇയറിൽ എത്തുന്നു. ഹ്യൂമൻ ഇയറിൽ എത്തിയിട്ട് നമുക്കൊരു ഹിയറിംഗ് സെൻസേഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സൗണ്ട് പ്രൊഡ്യൂസ് ആകുന്നത്. ഇത് ഒന്നുകിൽ എയറിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മീഡിയമിൽ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് നമ്മുടെ ഹ്യൂമൻ ഹിയറിൽ എത്തി നമുക്ക് ഹിയറിംഗ് സെൻസേഷൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവിടെ സൗണ്ട് പ്രൊഡ്യൂസ് ആകുന്നു. ഇനി ഈ സൗണ്ട് എപ്പോഴാണ് നോയ്സ് ആയിട്ട് മാറുന്നത്? അതായത് ഇവർ പറഞ്ഞേക്കുന്ന ഇപ്പം ഓരോ ഏജൻസീസ് പ്രിസ്ക്രൈബ് ചെയ്തേക്കുന്ന ആ ഒരു മാക്സിമം ലെവൽ, പ്രിസ്ക്രൈബ്ഡ് മാക്സിമം ലെവലിൽ എക്സീഡ് ചെയ്ത് നമ്മുടെ സൗണ്ട് ലെവൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നോയ്സ് എന്ന് പറയാം. അപ്പോൾ ഒന്നെങ്കിൽ എക്സ്ട്രീം ലൗഡ് ആകുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹ്യൂമൻ ബീങ്സിന് അതൊരു ഇറിറ്റേഷൻ, അനോയൻസ് ഫീലിംഗ് പ്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ നോയ്സ് എന്ന് പറയാം. അപ്പം ഈ നോയ്സ് അല്ലെങ്കിൽ അൺവാണ്ടഡ് സൗണ്ട് നമ്മുടെ ഹ്യൂമൻ ബീങ്സിന് തന്നെ ഒരുപാട് ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഡിസീസസോ അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ് അങ്ങനെയൊക്കെ ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എയർ പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ ഓഫ് പൊല്യൂഷൻ ആക്ട് 1981 നോയ്സിനെയും ഒരു എയർ പൊല്യൂട്ടൻ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അൺവാണ്ടഡ് സൗണ്ട് കാരണം ഹ്യൂമൻ ബീങ്സിന് ഒരുപാട് അൺഹെൽത്തി എഫക്ട്സ് ഉണ്ടാകുന്നത് കൊണ്ട് നോയ്സിനെയും ഒരു എയർ പൊല്യൂട്ടൻ്റ് ആയിട്ടാണ് നമ്മുടെ എയർ പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ ഓഫ് പൊല്യൂഷൻ ആക്ട് 1981 ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പം എയർ പൊല്യൂഷൻ, ഈ പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ ഓഫ് പൊല്യൂഷൻ ആക്ടിൻ്റെ ഇയർ ഓർത്തിരിക്കുക 1981 ആണ്. അവർ പറഞ്ഞേക്കുന്നത് നോയ്സും ഒരു എയർ പൊല്യൂട്ടൻ്റ് ആയിട്ടാണ്. അപ്പോൾ നോയ്സിന് ഒരു ഡെഫിനിഷനും കൂടി ഉണ്ട്. എന്താണ്? നോയ്സ് ക്യാൻ therefore also be defined as that unwanted sound pollutant which produces undesirable physiological and psychological effects in an individual by interfering with one's social activities like work, rest, recreation, sleep, etc. ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ വർക്കിലോ റെസ്റ്റിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റിക്രിയേഷൻ ആക്ടിവിറ്റീസിലോ അദ്ദേഹത്തിൻ്റെ സ്ലീപ്പിലോ അൺഡിസൈറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ എഫക്റ്റ് നമ്മുടെ ഈ സൗണ്ട് പൊല്യൂട്ടൻ്റ് കോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് നോയ്സ് എന്ന് പറയാം. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പം നോയ്സിനെ ഒരു അൺവാണ്ടഡ് സൗണ്ട് എന്ന് പറയുമ്പം അത് തികച്ചും ഒരു സബ്ജക്റ്റീവ് ഡെഫിനേഷനാണ്. എന്തുകൊണ്ടാണ് നമ്മൾ സബ്ജക്റ്റീവ് ഡെഫിനേഷൻ എന്ന് പറയുന്നത്? കാര്യം ഇപ്പോൾ ഒരേ എമൗണ്ട് ഓഫ് ലൗഡ്നെസ് ചിലപ്പം ഒരാൾക്ക് അത് പ്ലീസിങ് സൗണ്ട് ആയിരിക്കും, പക്ഷേ അത് മറ്റേ ആൾക്ക് ചിലപ്പോൾ അതൊരു ഇറിറ്റേറ്റിംഗ് സൗണ്ട് അല്ലെങ്കിൽ അനോയിങ് സൗണ്ട് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോയ്സിനെ ഒരു സബ്ജക്റ്റീവ് ഡെഫിനേഷൻ അല്ലെങ്കിൽ അൺവാണ്ടഡ് സൗണ്ടിന് ഒരു സബ്ജക്റ്റീവ് ഡെഫിനേഷനായിട്ട് നമുക്ക് പറയാം. വേറെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ നോയ്സിനെ എയർ പൊല്യൂട്ടൻ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ നോയ്സ് പൊല്യൂട്ടൻസിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് ട്രാൻസിയൻ്റ് നേച്ചറാണ്. നമ്മുടെ നോയ്സ് പൊല്യൂട്ടൻസിന് ട്രാൻസിയൻ്റ് നേച്ചറാണ്. കാര്യം നമ്മുടെ നോയ്സ് പൊല്യൂഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിൽ തന്നെ നമ്മുടെ എൻവയൺമെൻറ്റ് വിൽ ബി ഫ്രീ ഓഫ് ദാറ്റ് നോയ്സ് പൊല്യൂട്ടൻസ്. നോയ്സ് പൊല്യൂഷൻ സ്റ്റോപ്പ് ആകുമ്പോൾ തന്നെ നമ്മുടെ എൻവയൺമെൻറ്റ് ഈ നോയ്സ് പൊല്യൂട്ടൻസിൽ നിന്നും കംപ്ലീറ്റ്ലി ഫ്രീ ആകുകയാണ്. പക്ഷേ എയർ പൊല്യൂട്ടൻസ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്? ആ ഹാംഫുൾ, ആ പോയിസണസ് ഗ്യാസസും പൊല്യൂട്ടൻസും ഒക്കെ പിന്നെയും അത് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ എൻവയൺമെൻറ്റിൽ തന്നെ നിലനിൽക്കുകയാണ്. അവർ പെട്ടെന്ന് തന്നെ നമ്മുടെ എൻവയൺമെൻറ്റ് ഈ എയർ പൊല്യൂട്ടൻസിൽ നിന്നും ഫ്രീ ആകുന്നില്ല. അപ്പോൾ നോയ്സ് പൊല്യൂട്ടൻറ്റിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് ദാറ്റ് നോയ്സ് പൊല്യൂഷൻ സ്റ്റോപ്സ് അവർ എൻവയൺമെൻറ്റ് വിൽ ബി ഫ്രീ ഓഫ് ദാറ്റ് പൊല്യൂട്ടൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നോയ്സ് പൊല്യൂട്ടൻസിന് ട്രാൻസിയൻ്റ് നേച്ചർ ആണെന്ന് പറയാം. ഇനി നമ്മുടെ ഈ നോയ്സ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തു ഒരുപാട് ഹാംഫുൾ എഫക്ട്സ് ഉണ്ട് എന്ന്. അപ്പോൾ എന്തൊക്കെയാണ് ആ എഫക്ട്സ് എന്ന് നമുക്ക് നോക്കാം. എഫക്ട്സ് ഓഫ് നോയ്സ്. ദ വേരിയസ് എഫക്ട്സ് ഓഫ് നോയ്സ് ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു ദ ഫോളോയിങ് കാറ്റഗറീസ്. എന്തൊക്കെയാണ് എഫക്ട്സ്? നോയ്സ് ഇൻഡ്യൂസ്ഡ് അനോയൻസ്, നോയ്സ് ഇൻഡ്യൂസ്ഡ് ഡിസീസസ്, സ്ലീപ്ലെസ്നെസ്, communication interference, noise induced hearing loss, effect of noise on wildlife. ഇപ്പോൾ നോയ്സ് ഇൻഡ്യൂസ്ഡ് അനോയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു അൺവാണ്ടഡ് സൗണ്ട് പ്രൊഡ്യൂസ് ആകുമ്പം അത് ഹ്യൂമൻ ബീങ്സിന് ഇറിറ്റേഷനോ അല്ലെങ്കിൽ അനോയൻസോ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എഫക്റ്റിനെയാണ് നമ്മൾ നോയ്സ് ഇൻഡ്യൂസ്ഡ് അനോയൻസ് എന്ന് പറയുന്നത്. ഇപ്പം ഒരുപാട് ലൗഡ്നെസ് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പ്ലീസിങ് ആയിട്ട് ഹ്യൂമൻ ബീങ്സിന് തോന്നില്ല. അപ്പോൾ ആ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സോഴ്സിൽ നിന്നും എത്രയും പെട്ടെന്ന്
മാറിപ്പോകാനായിട്ട് ഹ്യൂമൻ ബീങ്സ് ട്രൈ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു കണ്ടീഷനെയാണ് നോയ്സ് അനോയൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതൊരു എഫക്റ്റ് ആണ്. ഇനി സെക്കൻഡ് എഫക്റ്റ് എന്താണ്? നോയ്സ് ഇൻഡ്യൂസ്ഡ് ഡിസീസസ്. അപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആ ഒരു ലെവലിനെക്കാട്ടിയും അല്ലെങ്കിൽ അൺപ്ലീസിങ് ആയിട്ടുള്ള സൗണ്ടാണ് പ്രൊഡ്യൂസ് ആകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൗണ്ട് ഒരുപാട് ലോങ് എക്സ്പോഷർ ആണ് ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ഉണ്ടാകുന്നത്. അതായത് ഈ അൺവാണ്ടഡ് സൗണ്ട് അല്ലെങ്കിൽ ഈ ഹൈലി ലൗഡ് സൗണ്ട് ഒരുപാട് നേരത്തെ എക്സ്പോഷർ ഒരു മനുഷ്യന് കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൽ നിന്നും ഒരുപാട് ഡിസീസസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്തൊക്കെ ഡിസീസസ് ഉണ്ടാകും എന്നാണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ പൾസ് റേറ്റിന് വ്യത്യാസം വരും, നെർവസ്നെസ് ഉണ്ടാകും, ടെൻസ്നെസ് ഉണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് ഡിസീസസ് ഈ നോയ്സ് പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ ഒരു എഫക്റ്റ് സ്ലീപ്ലെസ്നെസ് ആണ്. അപ്പം ഉറക്കമില്ലായ്മ വരുന്നു. അതായത് ഒരുപാട് സൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒരുപാട് സൗണ്ട് ഉള്ളിടത്ത് അത്ര പെട്ടെന്ന് ഉറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ തന്നെ ഈ സൗണ്ട് വരുന്നതിനനുസരിച്ച് ഫ്രീക്വൻ്റ് ആയിട്ട് ഉണർന്നുകൊണ്ടിരിക്കും, ഫ്രീക്വൻറ്റ് അവേക്കനിങ്സ് ഉണ്ടാകുന്നു. അപ്പോൾ അത് സ്ലീപ്പിനുണ്ടാകുന്ന എഫക്റ്റാണിത്. പിന്നെ അടുത്തത് കമ്മ്യൂണിക്കേഷൻ ഇൻ്റർഫിയറൻസ്. അതായത് ഇപ്പം രണ്ട് പേര് തമ്മിലുള്ള ഫേസ് ടു ഫേസ് കൺവെർസേഷനോ അല്ലെങ്കിൽ ടെലിഫോണിലൂടെയുള്ള കൺവെർസേഷനോ ഒക്കെ ഈ നോയ്സ് ഒരു ഇൻ്റർഫിയറൻസ് ആണ്, ഒരു ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യും. അപ്പം നോയ്സ് ഒരുപാടുള്ള സ്ഥലങ്ങളിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷന് നടക്കുന്നില്ല, അവിടെ കമ്മ്യൂണിക്കേഷനും ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാകുന്നു. പിന്നെ നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ്. അപ്പം മനുഷ്യന് താങ്ങാവുന്നതിൽ കൂടുതൽ ഉള്ള ആ ഒരു സൗണ്ട് ഒരുപാട് ലോങ് എക്സ്പോഷറും വരികയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവിടെ മനുഷ്യന്റെ ഹിയറിംഗ് ലോസ് സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഹിയറിംഗിന് അത് കാര്യമായിട്ട് ബാധിക്കും. അപ്പം ലോങ് എക്സ്പോഷർ ആയിട്ടുള്ള ഈ ഒരു അൺവാണ്ടഡ് സൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഹ്യൂമൻ ബീങ്സിന്റെ ഹിയറിംഗ് ലോസിന് കാരണമാകും. പിന്നെ എഫക്റ്റ് ഓഫ് നോയ്സ് ഓൺ വൈൽഡ് ലൈഫ്. നമുക്കറിയാം ഹ്യൂമൻ ബീങ്സിനെക്കാട്ടിയും കൂടുതൽ ആനിമൽസ് അവരുടെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ എനിമീസിൽ നിന്ന് രക്ഷപ്പെടാനോ അങ്ങനെയുള്ള അവരുടെ എല്ലാ ജീവിത രീതികൾക്കും അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് സൗണ്ടിനെയാണ്. അപ്പം ഈ ഒരു നോയ്സ് അവിടെ ക്രിയേറ്റ് ആകുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ ഹാബിറ്ററ്റ് ഉപേക്ഷിച്ച് വേറെയുള്ള സ്ഥലങ്ങളിലോട്ട് പോകുന്നു. അപ്പം അങ്ങനെ വേറെ സ്ഥലങ്ങളിലോട്ട് പോകുന്നതിനനുസരിച്ച് അവരുടെ ആ ജീവിത രീതികളിലുള്ള മാറ്റം വരുന്നു. അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് അവരുടെ ചിലപ്പം ക്ലൈമറ്റ് അവർക്ക് സ്യൂട്ടബിൾ ആവുന്നതായിരിക്കില്ല. അപ്പം ഈ നോയ്സ് കാരണം ഒരുപാട് ആനിമൽസിന്റെ ലൈഫ് വരെ നഷ്ടമാകുന്നു എന്നാണ് സ്റ്റഡീസ് ഒക്കെ പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് എഫക്ട്സ് ഓഫ് നോയ്സ് എന്ന് പറയുക. അപ്പം നോയ്സ് ഇൻഡ്യൂസ്ഡ് അനോയൻസ്, നോയ്സ് ഇൻഡ്യൂസ്ഡ് ഡിസീസസ്, സ്ലീപ്ലെസ്നെസ്, കമ്മ്യൂണിക്കേഷൻ ഇന്റർഫിയറൻസ്, നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ് ആൻഡ് എഫക്ട് ഓഫ് നോയ്സ് ഓൺ വൈൽഡ് ലൈഫ്. ഇനി ലെവൽസ് ഓഫ് നോയ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. The sound pressure of the faintest sound that can be heard by a normal healthy individual is about 20 micropascal ആണ്. ഒരു നോർമൽ ഹെൽത്തി ഇൻഡിവിജ്വലിന് കേൾക്കാൻ പറ്റുന്ന ഏറ്റവും ഫെയിൻറ്റസ്റ്റ് സൗണ്ടിന്റെ പ്രഷർ എത്രയാണെന്നാണ് പറഞ്ഞേക്കുന്നത്? 20 മൈക്രോപാസ്കൽ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. 20 മൈക്രോപാസ്കൽ ആണ് ഒരു നോർമൽ ഹെൽത്തി ഇൻഡിവിജ്വലിന് കേൾക്കാൻ പറ്റുന്ന ഫെയിൻറ്റസ്റ്റ് സൗണ്ട് പ്രഷർ, 20 മൈക്രോപാസ്കൽ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം the loudest sound produced by a Saturn rocket at the lift-off stage is about 200 pascal. ഒരു സാറ്റേൺ റോക്കറ്റ് അതിന്റെ ലിഫ്റ്റ് ഓഫ് സ്റ്റേജിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട് എത്രയാണ്? 200 പാസ്കൽ ആണ്. അപ്പൊ ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കൂ, 20 മൈക്രോ പാസ്കലും 200 പാസ്കലും. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഒരു അസ്ട്രോണമിക്കൽ വേരിയേഷൻ ഇൻ സൗണ്ട് പ്രഷറിന് നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും? അതാണ് ഈ പറയുന്നത്. ഇങ്ങനെയുള്ള ഈ അസ്ട്രോണമിക്കൽ വേരിയേഷൻ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് ഈ സൗണ്ട് പ്രഷർ നമ്മൾ ഒരു സ്കെയിലിൽ എക്സ്പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അസ്ട്രോണമിക്കൽ വേരിയേഷൻ ഇൻ സൗണ്ട് പ്രഷർ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പൊ ആ സ്കെയിലിനകത്ത് ഇങ്ങനെയാണ് ലോഗ് എടുത്തേക്കുന്നത്. മെഷേർഡ് സൗണ്ട് പ്രഷറും പിന്നെ ഒരു റെഫറൻസ് സ്റ്റാൻഡേർഡ് പ്രഷറും ഉണ്ട്. ഈ രണ്ട് മെഷേർഡ് പ്രഷറും ഉണ്ട്, ഒരു റെഫറൻസ് സ്റ്റാൻഡേർഡ് പ്രഷറും ഉണ്ട്. അപ്പം അതിന്റെ ലോഗ് ഓഫ് ദ റേഷ്യോ ഓഫ് ദ മെഷേർഡ് പ്രഷർ ആൻഡ് സ്റ്റാൻഡേർഡ് റെഫറൻസ് പ്രഷർ ആണ് നമ്മൾ ഈ സ്കെയിലിനകത്ത് എക്സ്പ്രസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ സ്കെയിലിനകത്ത് ഉള്ള മെഷർമെന്റ്സിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ലെവൽസ് എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള വേരിയേഷൻസ് ഇൻ സൗണ്ട് പ്രഷർ എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമ്മളൊരു സ്കെയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ആ സ്കെയിലിൽ എന്തൊക്കെയാണ്? ലോഗ് ഓഫ് ദ റേഷ്യോ ഓഫ് മെഷേർഡ് പ്രഷർ ആൻഡ് സ്റ്റാൻഡേർഡ് റെഫറൻസ് പ്രഷർ ആണ്. അപ്പൊ ഇതിൽ ഈ സ്കെയിലിൽ എടുക്കുന്ന മെഷർമെന്റ്സിനെയാണ് നമ്മൾ ലെവൽസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ സൗണ്ട് ലെവൽ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് L വെച്ചാണ്. L is represented as log to the base 10 Q by Q0. അപ്പം ഈ മെഷർമെന്റ്സ് അല്ലെങ്കിൽ ആ സൗണ്ട് ലെവൽ നമുക്ക് കിട്ടുന്നത് ബെൽസ് എന്ന യൂണിറ്റിലാണ്. Q എന്ന് പറയുന്നത് മെഷേർഡ് ക്വാണ്ടിറ്റി ഓഫ് സൗണ്ട് പ്രഷർ ഓർ സൗണ്ട് ഇന്റൻസിറ്റി. Q0 എന്ന് പറയുന്നത് റെഫറൻസ് സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റി ഓഫ് സൗണ്ട് പ്രഷർ ഓർ സൗണ്ട് ഇന്റൻസിറ്റി.
L എന്ന് പറയുന്നത് സൗണ്ട് ലെവൽ ഇൻ ബെൽസ്. അപ്പോൾ ബെൽസ് എന്ന് പറയുന്നത് ഒരു ഹയർ യൂണിറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ സൗണ്ട് ലെവൽ ഡെസിബെൽസിലാണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഇക്വേഷൻ ഇങ്ങനെ റെഡ്യൂസ് ആകുന്നു. 10 ഇൻറ്റു ലോഗ് ടു ദ ബേസ് 10 Q by Q0 എന്നാകുന്നു. അപ്പോൾ ഡെസിബെൽസിലാണെന്നുണ്ടെങ്കിൽ ഇക്വേഷൻ അല്ലെങ്കിൽ സൗണ്ട് ലെവൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു? 10 ഇൻറ്റു ലോഗ് ടു ദ ബേസ് 10 Q by Q0. എക്സ്പ്രഷൻസ് എല്ലാം ടേംസ് എല്ലാം സെയിം തന്നെയാണ്. ഇനി ഈ റെഫറൻസ് സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റി Q0 നമ്മൾ സൗണ്ട് പ്രഷർ ആണ് മെഷർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ Q0 20 മൈക്രോ പാസ്കലും സൗണ്ട് ഇൻറ്റൻസിറ്റി ആണ് മെഷർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ Q0 10⁻⁻12 വെബർ പെർ മീറ്റർ സ്ക്വയറും ആണ്. അതായത് സൗണ്ട് പ്രഷർ ആണെന്നുണ്ടെങ്കിൽ സൗണ്ട് പ്രഷർ ആണ് മെഷർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ Q0 വാല്യൂ 20 മൈക്രോ പാസ്കലും അതുപോലെ തന്നെ നമ്മൾ സൗണ്ട് ഇൻറ്റൻസിറ്റി ആണ് മെഷർ ചെയ്യുന്നതെങ്കിൽ ആ വാല്യൂ എന്തായി? 10⁻⁻12 വെബർ പെർ മീറ്റർ സ്ക്വയർ ആയി. ഇനി ഇവിടെ നമ്മൾ റിലേറ്റീവ് സ്കെയിൽ ഓഫ് സൗണ്ട് പ്രഷർ ലെവൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നത് ഡെസിബെൽസിലും ലെഫ്റ്റ് സൈഡിൽ മൈക്രോ പാസ്കലിലുമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും 20 ഡെസിബെൽസ് ഒരു ഇൻക്രീസ് വരികയാണെന്നുണ്ടെങ്കിൽ സൗണ്ട് പ്രഷർ 10 ടൈംസ് ആണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. അപ്പം ഇവിടെ 0, ഇവിടെ 20 ഡെസിബെൽസ് ഇൻക്രീസ് വന്നപ്പോഴത്തേനും നമ്മുടെ സൗണ്ട് പ്രഷർ 10 ടൈംസ് ഇൻക്രീസ് വന്നു. 20 200 ആയി. അടുത്ത 20 ഡെസിബൽ ഇൻക്രീസ് വന്നപ്പോഴത്തേക്കും ഈ 200 എന്നുള്ളത് 2000 ആയി. അപ്പം an increase of 20 decibels will make the sound pressure increase by 10 times എന്നാണ്. ഇനി faintest sound that can be heard by a human ear എന്ന് പറയുന്നത് 1 decibel. faintest sound that can be heard by a human ear 1 decibel. maximum tolerating sound എന്ന് പറയുന്നത് 180 decibel ആണ്. The maximum sound which can be tolerated by a human ear. അപ്പോൾ 180 decibel എന്നുള്ളത് maximum tolerating sound ആണ്. That can be heard by a human ear. Maximum tolerating sound that can be heard by a human ear. അതാണ് 180 decibel. 1 decibel എന്നുള്ളത് faintest sound that can be heard by a human ear ആണ്. ഇനി നമുക്ക് ഫ്രീക്വൻസി എന്താണെന്ന് നോക്കാം. Frequency of sound is defined as the number of vibrations per unit time. ഇനി അതിന്റെ യൂണിറ്റ് എന്താണ്? ഹേർട്സ് ആണ് ഫ്രീക്വൻസിയുടെ യൂണിറ്റ്. ഇപ്പോൾ ഫ്രീക്വൻസിയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് വൈബ്രേഷൻസ് പെർ യൂണിറ്റ് ടൈം ആണ്. 1 ഹേർട്സ് അപ്പോൾ എന്താകും? 1 വൈബ്രേഷൻ പെർ സെക്കൻഡ് ആണ് 1 ഹേർട്സ്. ഇനി ഓഡിബിൾ റേഞ്ച് ഉണ്ട്. ഒരു ഹ്യൂമൻ എയറിന് ഓഡിബിൾ ആയിട്ടുള്ള ഫ്രീക്വൻസി റേഞ്ച് എത്രയാണ്? 10 to 20,000 ഹേർട്സ് ആണ്. പക്ഷേ a human ear is more sensitive to sounds of middle frequency in the range of about 500 to 5000 hertz as compared to the sounds of lower and higher frequencies in this audible range. അപ്പോൾ ഹ്യൂമൻ എയറിന് ഓഡിബിൾ ആയിട്ടുള്ള ഫ്രീക്വൻസി റേഞ്ച് 10 to 20,000 ഹെർട്സ് ആണെന്നുണ്ടെങ്കിലും മോർ സെൻസിറ്റീവ് ആയിട്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മോർ സെൻസിറ്റീവ് ആയിട്ടുള്ള റേഞ്ച് എന്ന് പറയുന്നത് മിഡിൽ ഫ്രീക്വൻസി റേഞ്ച് ആണത്. 500 to 5000 ഹെർട്സിലാണ് ഒരു ഹ്യൂമൻ എയർ മോർ സെൻസിറ്റീവ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് നോയിസ് റേറ്റിംഗ് സിസ്റ്റംസ് നോക്കാം. ഇതെന്തിനാണ് നമ്മൾ ഈ നോയിസ് റേറ്റിംഗ് സിസ്റ്റംസ് എടുക്കുന്നത്? ഇപ്പോൾ നമ്മളൊരു നോയിസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നോയിസിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സൗണ്ട്സ് ഉണ്ടാകും. പല സൗണ്ട്സ് ഉണ്ടാകും ആ ഒരു നോയിസ് നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഓരോ സൗണ്ടിനും ഓരോ സൗണ്ട് പ്രഷർ ഉണ്ടാകും. ഈ ഓരോ സൗണ്ടും ഓരോ പെർട്ടിക്കുലർ ഇൻ്റർവെല്ലിലായിരിക്കും ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരുപാട് ഡിഫറെൻറ്റ് സൗണ്ട് പ്രഷർസ് ആക്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ അനലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഓരോ സൗണ്ട് പ്രഷറും എത്ര നേരം ആക്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ളത് നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷർ യൂസ് ചെയ്താണ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 2 നോയിസ് റേറ്റിംഗ് സിസ്റ്റംസ് ആണ് പഠിക്കാനുള്ളത്. LN കൺസെപ്റ്റും L ഇക്വലന്റ് കൺസെപ്റ്റും ആണ്. അപ്പോൾ എന്താണ് ഈ LN കൺസെപ്റ്റ് എന്ന് നമുക്ക് നോക്കാം. ദ പാരാമീറ്റർ LN is a statistical measure indicating how frequently a particular sound level is exceeded. അപ്പോൾ നമ്മൾ ഒരു നോയിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പല സൗണ്ട് പ്രഷേഴ്സ്, പല സൗണ്ട് ഉണ്ടാകും. ഈ ഓരോ സൗണ്ടിനും ഓരോ സൗണ്ട് പ്രഷർ ആകും. ഓരോ സൗണ്ടും ഓരോ ഡ്യൂറേഷനിലായിരിക്കും ആക്ട് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു.
ഇപ്പം നമ്മൾ ഈ LN പാരാമീറ്റർ വെച്ച് നമുക്ക് കിട്ടുന്ന മെഷർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സൗണ്ട് ലെവൽ എത്ര പ്രാവശ്യം എക്സീഡ് ചെയ്യുന്നു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് പല ടൈപ്പ് സൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൗണ്ട് ലെവൽ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഓവറോൾ ഡ്യൂറേഷനിൽ എത്ര നേരം അത് എക്സീഡ് ആയി നിൽക്കുന്നു എന്ന് നമുക്ക് നോക്കാം. The value of Ln will represent the sound pressure level that will exceed for n% of the gauging time. Gauging time അല്ലെങ്കിൽ മെഷർമെന്റ് ടൈമിന്റെ n%, അതായത് എത്ര പെർസെൻറ്റേജ് ഗേജിങ് ടൈമിന്റെ എത്ര പെർസെൻറ്റേജ് ടൈമിൽ നമ്മുടെ സൗണ്ട് പ്രഷർ ലെവൽ എക്സീഡ് ആയി എന്നുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് LN വാല്യൂവിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് the given 70 decibel value of L60 will mean that the sound level will exceed 70 decibel for 60% of the measuring time. നമ്മൾ ഈ ഗ്രാഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ y ആക്സിസിൽ പെർസെൻറ്റേജ് ഓഫ് ടൈം അല്ലെങ്കിൽ സ്റ്റേറ്റഡ് വാല്യൂ, അതിന്റെ x ആക്സിസിൽ സൗണ്ട് ലെവൽ ഇൻ ഡെസിബൽ ആണ്. അപ്പം 70 ഡെസിബലിന്റെ ആണ് നമ്മളിവിടെ നോക്കുന്നത്. ഇപ്പം L60 എന്ന് പറഞ്ഞ് നമ്മൾ 70 ഡെസിബൽ നോക്കുന്നു. അപ്പം 70 ഡെസിബൽ വാല്യൂ ഓഫ് L60 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഷർ ചെയ്ത ടൈമിന്റെ ഏകദേശം 60% ടൈമിലും നമ്മുടെ ഈ 70 ഡെസിബലിനെക്കാട്ടിയും എക്സീഡ് ആയി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം 70 decibel value of L60 will mean that sound level will exceed 70 decibel for 60% of the measuring time. So LN കൺസെപ്റ്റിൽ നിന്നും നമ്മൾ നോക്കുന്ന സൗണ്ട് ലെവൽ മെഷറിംഗ് ടൈമിന്റെ എത്ര പെർസെൻറ്റേജ് ടൈമിൽ എക്സീഡ് ആയി എന്നുള്ള വാല്യൂ നമുക്ക് കിട്ടും. ഇനി L equivalent കൺസെപ്റ്റും ഇതുപോലെ തന്നെയുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷർ ആണ്. L equivalent is that statistical value of sound pressure level that can be equated to any fluctuating noise level. അപ്പോൾ ഒരു ഫ്ലക്ച്വേറ്റിംഗ് നോയ്സ് ലെവൽസ് വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ ഇക്വേറ്റ് ചെയ്ത ഒരു നോയ്സ് വാല്യൂ കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ L equivalent കൺസെപ്റ്റ് എടുക്കുന്നത്. അപ്പം അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നോക്കാം. A sound of 80 decibel lasting for 10 minutes followed by a sound of 60 decibel lasting for the next 80 minutes and then followed by a sound of 100 decibel for the next 5 minutes will compose a fluctuating noise level. ഇപ്പോൾ ഇവിടെ ഫ്ലക്ച്വേറ്റിംഗ് നോയ്സ് ലെവൽ ആണ്. എങ്ങനെയൊക്കെയാണ്? 80 ഡെസിബൽ ആദ്യം 10 മിനിറ്റ് ആക്ട് ചെയ്യുന്നു, അതിനുശേഷം 60 ഡെസിബൽ അടുത്ത 80 മിനിറ്റ്സ് ആക്ട് ചെയ്യുന്നു, അതിനുശേഷം 100 ഡെസിബൽ സൗണ്ട് അടുത്ത 5 മിനിറ്റ്സ് ആക്ട് ചെയ്യുന്നു. സോ ടോട്ടൽ 10 പ്ലസ് 80 പ്ലസ് 5 ഒരു 95 മിനിറ്റ്സ് ഇങ്ങനെ ഒരു ഫ്ലക്ച്വേറ്റിംഗ് നോയ്സ് ലെവൽസ് ആണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് L ഇക്വലന്റ് കൺസെപ്റ്റ് വെച്ചിട്ട് ഈ 3 സൗണ്ട് ലെവൽസും പ്രൊഡ്യൂസ് ചെയ്യുന്ന അതേ എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സൗണ്ട് ലെവൽ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അപ്പം will compose a fluctuating noise level which can be represented by a certain dB value which is indicative of producing the same effect over the entire time period of 10 plus 80 plus 5 equal to 95 minutes as the original fluctuating noise. അപ്പം ഈ ഇത്രയും ഡ്യൂറേഷനിൽ ഈ 3 ഫ്ലക്ച്വേറ്റിംഗ് നോയ്സ് ലെവൽസും പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ സെയിം എഫക്റ്റ് നമ്മളൊരു dB വാല്യൂ വെച്ച് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ആ വാല്യൂവിനെയാണ് നമ്മൾ equivalent continuous equal energy level or the equivalent noise level എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലക്ച്വേറ്റിംഗ് നോയ്സ് ലെവൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ സെയിം എഫക്റ്റ് തന്നെ നമ്മളൊരു സർട്ടൻ dB വാല്യൂ വെച്ച് റെപ്രസെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് equivalent noise level എന്ന് പറയുന്നത്. ഇനി ആംബിയന്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഈ ഓരോ ഏരിയയിലും വേണ്ടുന്ന ഡേ ടൈമിലും നൈറ്റ് ടൈമിലും ഉള്ള ലിമിറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് എത്രയാണെന്ന് നോക്കാം. ഇത് ഇന്ത്യസ് എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് 1986 പ്രകാരമാണ് ഈ ലിമിറ്റ്സ് അവർ പുട്ട് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ കാറ്റഗറിയിലും ഓരോ സോണിലും ഉള്ള ആ ലിമിറ്റ്സ് എത്രയാണെന്ന് നോക്കാം. ഇപ്പോൾ ഏരിയ കോഡ് ഉണ്ട്, കാറ്റഗറി ഓഫ് ഏരിയ അല്ലെങ്കിൽ സോൺ ഉണ്ട്, പിന്നെ ലിമിറ്റ്സ് പറഞ്ഞേക്കുന്നത് ഡെസിബലിലാണ്. ഇപ്പോൾ ഡേ ടൈമിലും നൈറ്റ് ടൈമിലുള്ള വാല്യൂസ് ഉണ്ട്. ഇൻഡസ്ട്രിയൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. ഓരോ ഡേ ടൈമിലുള്ള വാല്യൂയും നൈറ്റ് ടൈമിലുള്ള വാല്യൂയും എന്താണെന്നുള്ളത് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. ഇൻഡസ്ട്രിയൽ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഡേ ടൈമിൽ 75ഉം നൈറ്റ് ടൈമിൽ 70. എപ്പോഴും നൈറ്റ് ടൈമിലെ വാല്യൂ ആയിരിക്കും കുറവ്. കൊമേഴ്ഷ്യൽ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഡേ ടൈമിൽ 65ഉം നൈറ്റ് ടൈമിൽ 55 ആയിരിക്കും. റെസിഡൻഷ്യൽ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഡേ ടൈമിൽ 55ഉം നൈറ്റ് ടൈമിൽ 45. ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി സൈലൻസ് സോൺ ആണെന്നുണ്ടെങ്കിൽ ഡേ ടൈമിൽ 50ഉം നൈറ്റ് ടൈമിൽ 40 ആണ്. സൈലൻസ് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പം ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഏതെങ്കിലും റിലീജിയസ് ബിൽഡിങ്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇങ്ങനെയുള്ള ബിൽഡിങ്സിൻ്റെയൊക്കെ 100 മീറ്റർ പരിധിയിലായിട്ട്
നമ്മൾ സൈലൻസ് സോൺ ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് അതിന്റെ അതോറിറ്റി തന്നെ അതിനെ സൈലൻസ് സോൺ ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ 100 മീറ്റർ പരിധിയിൽ ഈ ഒരു സൗണ്ട് ലെവലിൽ കൂടുതൽ വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ നോയിസ് അബേറ്റ്മെന്റ് ആൻഡ് കൺട്രോൾ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം ഓരോ ഡേ ബൈ ഡേ മോട്ടോർ വെഹിക്കിൾസിന്റെ എണ്ണവും അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിന്റെ അല്ലെങ്കിൽ ന്യൂലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസിന്റെ ഒക്കെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പം ടെക്നോളജി അഡ്വാൻസ് ആകുന്നതിനനുസരിച്ച് നമുക്ക് ഇതൊന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പം വെഹിക്കിൾസിന്റെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫാക്ടറീസ് നമുക്ക് അടച്ചുപൂട്ടാൻ പറ്റില്ല. അപ്പം ഇതിനൊക്കെ ഈ നോയിസ് പൊല്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു കൺട്രോളിൽ നിർത്തുക എന്നുള്ളതാണ്. ഈ ഓരോ വെഹിക്കിൾസും അല്ലെങ്കിൽ ഫാക്ടറീസും ഒക്കെ എമിറ്റ് ചെയ്യുന്ന ആ ഒരു സൗണ്ടിനെ നമുക്ക് പ്രിസ്ക്രൈബ്ഡ് മാക്സിമം സൗണ്ട് ലെവലിനെക്കാട്ടിയും കൂടുതൽ വരാത്ത രീതിയിൽ നിർത്താൻ നോക്കുക. ഇത് മാത്രമേ നമുക്ക് നോയിസ് പൊല്യൂഷൻ ഒരു കൺട്രോൾ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ മോട്ടോർ വെഹിക്കിൾസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വെഹിക്കിൾസിനും ഓരോ സൗണ്ട് ആയിരിക്കും. ഇപ്പം ഡീസൽ എഞ്ചിനുള്ള വെഹിക്കിൾസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പം ട്രക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പം കാറിന്റെ സൗണ്ട് വളരെ കുറവായിരിക്കും. അങ്ങനെ ഓരോ വെഹിക്കിൾസിനും ഓരോ മാക്സിമം സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സൗണ്ട് അവർ പ്രിസ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഓരോ വെഹിക്കിളിനും പ്രിസ്ക്രൈബ് ചെയ്തേക്കുന്ന ആ ഒരു മാക്സിമം സൗണ്ട് എക്സീഡ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ തന്നെ നമ്മുടെ വെഹിക്കിൾസിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അപ്പം പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വെഹിക്കിൾസ് അല്ലെങ്കിൽ ഇങ്ങനെ മാക്സിമം എമിറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സൗണ്ടിനെക്കാട്ടിയും നമ്മുടെ വെഹിക്കിൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. ഇതാണ് ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർ. പിന്നെ അതുപോലെ തന്നെ ഫാക്ടറീസ് ആക്ട് വെച്ചേക്കുന്ന ആ ഒരു മാക്സിമം പെർമിസിബിൾ ലിമിറ്റ് ഫാക്ടറീസ് ഒന്നും അതിലും കൂടുതൽ നോയ്സ് ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രോപ്പർ ടൗൺ പ്ലാനിങ് ടെക്നിക്സ്. അതായത് സോണിങ് ഒരു നല്ല മെത്തേഡ് ആയിരിക്കും. അപ്പം റെസിഡൻഷ്യൽ ഏരിയാസിനെയും ഇൻഡസ്ട്രിയൽ ഏരിയാസിനെയും അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഏരിയാസിനെയും എല്ലാം ഒരുമിച്ച് കൊണ്ടുവയ്ക്കാതെ ഇവ തമ്മിൽ നല്ല ഡിസ്റ്റൻസിലായിട്ട്, അതായത് ഓരോന്നിനും ഓരോ ഏരിയ ആയിട്ട് ക്ലാസിഫൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇൻഡസ്ട്രിയൽ ഏരിയാസിന്റെ അടുത്ത് റെസിഡൻഷ്യൽ ഏരിയാസ് വരുന്നില്ല. അപ്പം ഇൻഡസ്ട്രീസിൽ നിന്ന് വരുന്ന ആ ഒരു സൗണ്ട് നമ്മുടെ ഹ്യൂമൻ ബീങ്സിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നില്ല. ഇത് രണ്ടും തമ്മിൽ രണ്ട് സോണിലായിട്ട് ക്ലാസിഫൈ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നോയിസ് പൊല്യൂഷന്റെ എഫക്റ്റിനെ കുറയ്ക്കും. അപ്പം യൂസ് പ്രോപ്പർ ടൗൺ പ്ലാനിങ് ടെക്നിക്സ്. പിന്നെ ഉള്ളതാണ് റേസിംഗ് ഓഫ് ഒബ്സ്ട്രക്ഷൻസ് ഇൻ ബിറ്റ്വീൻ നോയിസ് സോഴ്സസ് ആൻഡ് റെസിഡൻസസ്. ഇപ്പം റോഡിന്റെയും നമ്മുടെ റെസിഡൻസിന്റെയും ഇടയിൽ എന്തെങ്കിലും വോൾസോ അല്ലെങ്കിൽ ട്രീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റേസ് ചെയ്ത് ഒരു ഒബ്സ്ട്രക്ഷൻ ക്രിയേറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പം ഓട്ടോമൊബൈൽസിന്റെ അല്ലെങ്കിൽ നമ്മുടെ റോഡിൽ നിന്നൊക്കെ വരുന്ന ബാക്കിയുള്ള സൗണ്ട് ഒന്നും നമ്മുടെ വീടുകളിലോട്ട് എത്തുന്നില്ല. അപ്പം അതിനായിട്ട് ഒബ്സ്ട്രക്ഷൻസ് റേസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത മെത്തേഡ്. പിന്നെ റേസിംഗ് ഓഫ് തിക്ക് ആൻഡ് ഹൈ വെജിറ്റേഷൻ ആൻഡ് ട്രീ ഗ്രോയിങ് അലോങ് റോഡ് സൈഡ്സ്. അപ്പം തിക്ക് ആൻഡ് ഹൈ വെജിറ്റേഷനോ അല്ലെങ്കിൽ റോഡ് സൈഡിൽ ട്രീസോ ഒക്കെ റേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും നോയിസ് പൊല്യൂഷന് തടയാനുള്ള ഒരു മെത്തേഡായിട്ടാണ് പറയുന്നത്. അവർ കുറച്ച് സൗണ്ട് അബ്സോർബ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് നോയിസ് അബേറ്റ്മെന്റ് ആൻഡ് കൺട്രോൾ ടെക്നിക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോയിസ് പൊല്യൂഷന്റെ ഒരു വിധമുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, നമ്മൾ ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻസിൽ പറയുക. ഇന്ന് ഡിസ്കസ് ചെയ്ത ഈ ഒരു ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പം നമ്മൾ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. താങ്ക് യു.